വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം. നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ തന്നെ പരാജയപ്പെടുത്തിയത് BJP കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് അരുമ ജയകൃഷ്ണൻ. ജനവിധി മാനിക്കുന്നുവെന്നും കോവിലകത്ത് മുറിയിലെയും നഗരസഭയിലെയും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും കോവിലകത്ത് മുറിയിലെ LDF സ്ഥാനാർത്ഥിയും CPM നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗവുമായ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. കോവിലത്തുമുറിയിലെ പരാജയം, കോവിലത്തുമുറി മാത്രമല്ല ആശുപത്രി കുന്തിരയും പരാജയം ഒരു BJP കോൺഗ്രസ് കൂട്ടുകെട്ടിന്റെ ഫലമായിട്ടുണ്ടായതാണ്. അവസാന നിമിഷത്തിൽ നമ്മളെ കുറച്ച് വോട്ടുകളും അതിൻ്റെ ഒപ്പം പോയി എന്നുള്ള ഒരു വാസ്തവമാണ്. എന്തായാലും പരാജയം ജയവും നമ്മളെ പൊതുപ്രവർത്തനത്തിലും ഈ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഉള്ളതാണ്. നമ്മളത് വിശദമായിട്ട് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും സജീവ രാഷ്ട്രീയവുമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി തിരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. സജീവമായ സംഘടനാ പ്രവർത്തനവുമായി പാർട്ടിയുടെ ഒപ്പം നിലമ്പൂരുണ്ടാവും. പൊതുരംഗത്തും പാർട്ടിയിലും സജീവമായും ഉണ്ടാകും. ജനങ്ങൾക്ക് ഒരു വിഷയമുണ്ടാകുമ്പോൾ അവർക്കൊപ്പം മുൻനിരയിലുണ്ടാകും. BJP സിറ്റിംഗ് ഡിവിഷനിൽ BJP 3-ാം സ്ഥാനത്താണ്. ഇത് BJP UDF തുറന്നു കാട്ടുന്നു. ആശുപത്രി കുന്നിൽ കോൺഗ്രസ് വോട്ടുകൾ BJP സ്ഥാനാർത്ഥിക്ക് പോയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കോവിലകത്ത് മുറിയിൽ ഉൾപ്പെടെ നഗരസഭയിലെ 36 ഡിവിഷനുകളിലും തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തും. നിലമ്പൂർ നഗരസഭയിൽ 36 ഡിവിഷനുകളിൽ 15 ഡിവിഷനുകളിൽ മാത്രമാണ് BJP മത്സരിച്ചത്. 21 ഡിവിഷനുകളിൽ BJP വോട്ട് UDFന് നൽകിയെന്നും അവർ ആരോപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 4000-ഓളം വോട്ടായിരുന്നു UDF ലീഡ്. PV അൻവർ 2100-ലേറെ വോട്ടുകൾ നേടി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ LDF UDF വോട്ട് വ്യത്യാസം 2000-ആയി കുറഞ്ഞു. നിലമ്പൂർ നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടിയും മുന്നണിയും വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. ഈസ്റ്റ് ലൈവ്, നിലമ്പൂർ. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബണ്ടൂർ ആൻഡ് എലങ്കൂർ.